എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും MRS ഇലക്ട്രോണിക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഡെല്ലിൻ്റെ ലാപ്ടോപ്പാണിത്. നോ പവർ ഇഷ്യൂ ആയിട്ടാണ് ഈ ലാപ്ടോപ്പ് വന്നിരിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഓണാവില്ല. നമ്മൾ പവർ പ്ലഗ് ചെയ്തിട്ട് ഇത് ഓണാവാത്ത ഒരു കണ്ടീഷനിലിരിക്കുന്ന ഒരു ലാപ്ടോപ്പാണ്. അപ്പോൾ ഇതിൻ്റെ ഒറിജിനൽ പവർ സപ്ലൈ കൊടുത്തിട്ടും ഇത് ഓണാവുന്നില്ല. യാതൊരുവിധ അനക്കങ്ങളും കാര്യങ്ങളോ ഒന്നുമില്ല. അതുകൊണ്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് ബെഞ്ച് പവർ സപ്ലൈ ആണ്. നമ്മുടെ പുതിയ ബെഞ്ച് പവർ സപ്ലൈ ആണ് ഇത്. DC റെഗുലേറ്റഡ് പവർ സപ്ലൈ. ഓക്കെ, ഇത് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ ലാപ്ടോപ്പ് ഈ പവർ സപ്ലൈ ഉപയോഗിക്കുമ്പോഴത്തേക്കും നമുക്ക് ഇതിനകത്തുള്ള ഒരുപാട് കാര്യങ്ങൾ, കംപ്ലയിൻസുകൾ ഇതിൽ കൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇതിൻ്റെ ആംബിയർ എടുക്കുന്ന രീതി വെച്ചിട്ട് തന്നെ നമുക്കിതിനകത്തുള്ള കംപ്ലയിൻസുകൾ കണ്ടുപിടിക്കാൻ കഴിയും. അപ്പോൾ ഞാനിപ്പോൾ ഇത് കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. ഇതിലിപ്പോൾ 19 വോൾട്ടാണ് മെൻഷൻ ചെയ്തിരിക്കുന്നത്. ആംബിയർ എന്ന് പറയുന്നത് ഇതിൻ്റെ ഒറിജിനൽ അഡാപ്റ്ററിൻ്റെ ആംബിയറാണ് ഇതിൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. ആംബിയർ 3.340 ആംബിയറാണ്. അത് 3.34 ആംബിയറാണ് ഇപ്പോൾ ഇതിൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഒറിജിനൽ അഡാപ്റ്ററിലും ഈ ഒരു ആംബിയറാണ് ഇതിൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ആ ആംബിയർ തന്നെയാണ് ഇതിൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി ഞാനിത് പ്ലഗിങ് ചെയ്യാണ്. പ്ലഗിങ് ചെയ്യുന്ന സമയത്ത് ഇതിനകത്ത് ഇൻറ്റേർണലി എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ അതിവിടെ നമുക്ക് ഷോ ആവും. അതനുസരിച്ചിട്ടാണ് നമ്മളിത് റിപ്പയർ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഞാനിത് എൻ്റെ പവർ സപ്ലൈ കണക്ഷൻ കൊടുക്കുകയാണ്. അതായത് ഫുൾ ആംബിയറും എടുത്ത് OCP പ്രൊട്ടക്ഷനിലോട്ട് പോയി. അതായത് ഇതിനകത്ത് ഇൻറ്റേർണലി ഷോർട്ടിങ് ഉള്ളത് കൊണ്ടിട്ടാണ് അത് ഫുൾ ആംബിയർ വന്നിട്ട് ഇൻറ്റേർണലി ഷോർട്ടിങ്ങിലോട്ട് ഇത് പോയത്. അങ്ങനെ വരാൻ പാടില്ല. അപ്പോൾ നമുക്കിത് അഴിച്ച് ഇതിൻ്റെ മദർ ബോർഡ് മാത്രമായിട്ട് എവിടെയാണോ ഇതിൻ്റെ ഷോർട്ടിങ് ഉള്ളതെന്ന് കണ്ടെത്തണം. അതിന് ഈ മദർ ബോർഡ് സെപ്പറേറ്റ് ആക്കണം. അത് അഴിച്ചിട്ട് വരാം. അപ്പോൾ ഇതാണ് ആ ലാപ്ടോപ്പിനകത്ത് തരുന്ന മദർ ബോർഡ്. നമുക്ക് ചെക്ക് ചെയ്യാനുള്ളത്, ഇതിപ്പോൾ നമ്മൾ പവർ സപ്ലൈ കൊടുക്കുമ്പോൾ തന്നെ ഷോർട്ടിങ് കാണിക്കുന്നുണ്ട്. അപ്പോൾ തുടക്കം മുതൽ നമ്മൾ പവർ ഇൻലെറ്റ് കൊടുക്കുന്നത് മുതൽ, അതായത് ഇവിടെയാണ് നമ്മൾ പവർ കൊടുക്കുന്നത്. ഈ ഒരു സോക്കറ്റിലാണ് പവർ കൊടുക്കുന്നത്. ഈ പവർ ഇതുവഴി കയറി ഇറങ്ങി നേരെ വരുന്നത് 2 മോസ്ഫെറ്റിലോട്ടാണ്. ഒന്ന് DC ഇൻ മോസ്ഫെറ്റും ഒന്ന് ഗേറ്റ് മോസ്ഫെറ്റും. ഇവിടെ നിന്ന് ഇത് രണ്ടും ഇങ്ങനെ കയറി ഇറങ്ങിയിട്ടാണ് ഈ ഒരു റെസിസ്റ്റൻസിലോട്ട് ഈ 19 വോൾട്ട് സപ്ലൈ കടന്നു പോയിട്ട് ഈ ഒരു ഫുൾ സർക്യൂട്ടിലേക്കും സപ്ലൈ കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ എന്തെങ്കിലും, ഇപ്പോൾ ഓൾറെഡി നമുക്ക് നമ്മുടെ പവർ സപ്ലൈയിൽ ഷോർട്ടിങ് കാണിക്കുന്നത് കൊണ്ടിട്ടും ഇതിൽ ഇവിടെ നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. അതിന് വേണ്ടിയിട്ട് മൾട്ടിമീറ്റർ നമ്മൾ ബീപ്പ് മോഡിൽ, ബസർ മോഡിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇനി ഇത് വെച്ച് ഓക്കെ ബസർ കേൾക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ DC ഇന്ന്, നമ്മുടെ പവർ സപ്ലൈ ഇന്നാവുന്നത് ഇവിടെ നിന്നാണ്. ഇവിടെ നിന്ന് ഈ ഒരു മോസ്ഫെറ്റിൻ്റെ ഡ്രെയിന്. ഓക്കെ, ഇവിടെ ഷോർട്ടില്ല, ഇവിടെ ഷോർട്ടില്ല ഉണ്ടോ. അതായത് ഈ റെസിസ്റ്റൻസിൻ്റെ അപ്പുറം ഇപ്പുറം ഷോർട്ടിങ് ആണ്. ഇതൊരു ഷണ്ട് റെസിസ്റ്റൻസ് ആണ്. ഇതിൻ്റെ വാല്യൂ, ഈ റെസിസ്റ്റൻസിൻ്റെ റിവേഴ്സ് വോൾട്ടേജ് കാൽക്കുലേറ്റ് ചെയ്താണ് ഇതിനകത്തുള്ള എത്ര മാത്രം കറണ്ട് എടുക്കുന്നതെന്ന് ഈ മദർ ബോർഡ് മനസ്സിലാക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെയാണ് ഷോർട്ടിങ് വന്നിരിക്കുന്നത്. അപ്പോൾ അതായത് ഇതിൻ്റെ എവിടെയോ ഈ ഒരു 19 വോൾട്ട് റെയിലിൽ ഷോർട്ടിങ് ഉണ്ട്. ആ ഷോർട്ടിങ് നമ്മൾ കണ്ടുപിടിക്കണം. അതിന് മുന്നേ ഈ 2 മോസ്ഫെറ്റും കംപ്ലൈൻ്റ് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യണം. ഈ ഒരു മോസ്ഫെറ്റ് കംപ്ലൈൻ്റ് ആണ്. അതാണ് ഇതിൻ്റെ ഡ്രെയിനും സോഴ്സും ഷോർട്ടിങ് കാണിക്കുന്നത്. ഇത് കംപ്ലൈൻ്റ് ആണ്, ഇത് ഓക്കെയാണ്. അപ്പോൾ ഈ ഒരു മോസ്ഫെറ്റ് മാറണം. ഇതിനകത്തുള്ള ഷോർട്ടിങ്ങും കണ്ടെത്തണം. അതിന് വേണ്ടിയിട്ട് നമ്മുടെ
ബ്ലോവർ എടുക്കാം. ഇവിടെ നിന്ന് ഇവിടെ ഇരുന്ന മോസ്ഫെറ്റ് നമ്മൾ അഴിച്ചു മാറ്റിയിട്ടുണ്ട്. അഴിച്ചു മാറ്റിയതിന് ശേഷം ഇത് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കാം ഷോർട്ടിങ് വരുന്നുണ്ടോ ഇല്ലേ എന്ന്. ഓക്കെ, ഇവിടുത്തെ ഷോർട്ടിങ് മാറി. ഇവിടെ ഇപ്പോൾ ഷോർട്ടിങ് ഇല്ല. നമുക്ക് ഇതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഈ ഒരു മോസ്ഫെറ്റ് കംപ്ലൈൻ്റ് ആണ്. ഇതിൻ്റെ ഗേറ്റ്, ഡ്രെയിന്, സോഴ്സ് മൊത്തത്തിൽ ഈ ഒരു മോസ്ഫെറ്റ് ഷോർട്ടിങ് ആയിട്ടാണ് കാണിക്കുന്നത്. ഇനി നമുക്ക് ഇവിടെ ഈ റെസിസ്റ്റൻസിലുള്ള ഷോർട്ടിങ് ചെക്ക് ചെയ്യാം. റെസിസ്റ്റൻസിൽ ഇപ്പോഴും ഡെഡ് ഷോർട്ടിങ് കാണിക്കുന്നുണ്ട്. ഓക്കെ, അത് ഇവിടെ ഇതിൽ ഏതാണെന്നുള്ളത്, ഏത് മോസ്ഫെറ്റാണോ കപ്പാസിറ്ററാണോ കംപ്ലൈൻ്റ് ഉള്ളതെന്ന് അതുകൊണ്ട് കണ്ടെത്താം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഷോർട്ട് കില്ലിംഗ് മെത്തേഡ് യൂസ് ചെയ്യാം. ഓക്കെ, ഷോർട്ട് കില്ലിംഗ് മെത്തേഡിൽ ഈ ഒരു കപ്പാസിറ്ററാണ് ഷോർട്ടായിട്ട് കാണിക്കുന്നത്. ഇവിടെ ഇരിക്കുന്ന ഈ ഒരു കപ്പാസിറ്റർ നിന്നാണ് നമുക്ക് ഇവിടെ നിന്ന് പുക വന്നത്. ഓക്കെ, അതിന് നമുക്കൊന്ന് കാണാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ മുകളിൽ ഒത്തിരി പോലും ഫ്ലെക്സ് ആഡ് ചെയ്യാം. അതിലൊന്ന് ഫ്ലെക്സ് ആഡ് ചെയ്തിട്ടുണ്ട്. ഒന്നും കൂടെ നമുക്കൊന്ന് ഷോർട്ട് ചെയ്ത് നോക്കാം. സപ്ലൈ കൊടുക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു കപ്പാസിറ്ററിൽ നിന്നാണ് കത്തി പുക വന്നിരിക്കുന്നത്. നമുക്ക് ഈ കപ്പാസിറ്റർ ഇവിടെ നിന്ന് റീപ്ലേസ് ചെയ്യണം. ഇതാണ് ഇപ്പം നമ്മൾ ഇവിടെ നിന്ന് ഇതിനകത്തുനിന്ന് ഇളക്കിയെടുത്തിട്ടുള്ള കപ്പാസിറ്റർ. അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഈ കപ്പാസിറ്റർ ഡെഡ് ഷോർട്ടാണ്. ഇനി ഇവിടെ നിന്ന് ഇളക്കിയെടുത്ത സൈഡിൽ നിന്ന് ഇനിയും ഷോർട്ടിങ്ങോ കാര്യങ്ങളോ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യാം. ഇപ്പോൾ ആ ഷോർട്ടിങ് മാറിയിട്ടുണ്ട്. 19 വോൾട്ടിൽ നേരത്തെ ഷോർട്ടിങ് ആയിരുന്നു. ഇപ്പോൾ ആ ഷോർട്ടിങ് മാറിയിട്ടുണ്ട്. നമ്മൾ സ്റ്റാർട്ടപ്പിൽ ആ ഷണ്ട് റെസിസ്റ്റൻസിൻ്റെ വാല്യൂ ചെക്ക് ചെയ്യണം. അവിടെയും ഷോർട്ടിങ് മാറിയിട്ടുണ്ട്. ഓക്കെ, അവിടെയും ഷോർട്ടിങ് ഇല്ല. ഇപ്പോൾ ഇനി ഈ കപ്പാസിറ്റർ നമുക്ക് വേറൊരു ഇതേ സെയിം ബോർഡിൽ നിന്ന് 19 വോൾട്ട് റെയിലിൽ വരുന്ന ഒരു കപ്പാസിറ്റർ നമുക്ക് മാറ്റാം. ഞാനിവിടെ ഒരു കപ്പാസിറ്റർ എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഫിറ്റിംഗ് കറക്റ്റാണ്. ഓക്കെ, 19 വോൾട്ടിൽ. ഓക്കെ, അപ്പോൾ കപ്പാസിറ്റർ നല്ല രീതിയിൽ അവിടെ ഫിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിൻ്റെ സെയിം ഒരു ഡെല്ലിൻ്റെ മദർ ബോർഡിൽ നിന്ന് തന്നെ ഒരു മോസ്ഫെറ്റ് ഇളക്കി എടുത്തിട്ടുണ്ട്. ആ മോസ്ഫെറ്റ് നമുക്ക് ഈ ഒരു മോസ്ഫെറ്റിൽ ഡ്രെയിനും സോഴ്സും ഷോർട്ടാണ്. ഓക്കെ, ഇതിൻ്റെ ഡ്രെയിനും സോഴ്സും ഓക്കെ, ഇത് കണ്ടീഷനായിട്ടുള്ള
അപ്പോൾ നമുക്കിത് ഇവിടെ ഫിറ്റ് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ആദ്യം കുറച്ച് ഫ്ലക്സ് ആഡ് ചെയ്യാം. ഈ മോസ്ഫെറ്റിൻ്റെ മൂന്നാമത്തെ പിന്ന് ഇവിടെ നോക്കുമ്പോൾ ഈ ഒരു കാണുന്ന ഇവിടെതാണ് ഒന്നാമത്തെ പിന്ന്, ഇത് മൂന്നാമത്തെ പിന്നിലാണ് ഗേറ്റ് അത് നോക്കി ഫിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഇവിടുത്തെ ഈ മോസ്ഫെറ്റ് സെറ്റ് ചെയ്തു. ഇവിടുത്തെ ഈ ഒരു കപ്പാസിറ്റർ മാറി. അപ്പോൾ ഇത് നമ്മൾ നേരത്തെ കണക്ഷൻ കൊടുക്കുന്ന സമയത്ത് ഇത് ഫുള്ളായിട്ട് നമ്മുടെ മീറ്ററിൽ പിന്നെ പവർ സപ്ലൈയിൽ ഫുൾ ആംബിയർ എടുത്ത് വോൾട്ടേജ് ഡ്രോപ്പ് ആവുകയാണ് ചെയ്യുന്നത്. അതേ സെയിം കംപ്ലൈൻറ്റ് ഇനി വരുന്നുണ്ടോ ഇല്ലയെന്ന് അത് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. ഇവിടെയാണ് ഇതിൻ്റെ പിന്നെ പവർ കൊടുക്കുന്നത്. ഞാൻ സപ്ലൈ കണക്ഷൻ കൊടുക്കുകയാണ്. കണക്ഷൻ കൊടുത്തപ്പോഴത്തേക്കും ഇത് കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് ഓൺ ആയിട്ടുണ്ട്. ഓക്കെ, കറക്റ്റായിട്ട് ആംബിയർ നോർമലി റീഡിങ് ആവുന്നുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് പിന്നെ മൊത്തം ബോഡിയിൽ വെച്ച് സെറ്റ് ചെയ്ത് ഡിസ്പ്ലേക്ക് കണക്ഷൻ കൊടുത്തിട്ട് ഒന്ന് ഓൺ ചെയ്ത് നോക്കാം ഡിസ്പ്ലേ വരുന്നുണ്ടോ ഇല്ലയെന്ന്. ബോർഡ് മൊത്തം സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഡിസ്പ്ലേ പിന്നെ വരുന്നുണ്ടോ ഇല്ലയെന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഇപ്പോൾ ഇങ്ങനെ വെച്ചിരിക്കുന്നത്. ഡിസ്പ്ലേയുടെ കണക്ഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇനി നമ്മുടെ പവർ സപ്ലൈ കൊടുത്തിട്ട് എത്ര ആംസ് എടുക്കുന്നുണ്ട്, ഡിസ്പ്ലേ വരുന്നുണ്ടോ ഇല്ലയെന്നൊക്കെ നമുക്ക് ചെക്ക് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ കണക്ഷൻ കൊടുക്കുകയാണ്. കണക്ഷൻ കൊടുത്ത സമയത്ത് സ്റ്റാർട്ടിങ് ഒരു 9000 മില്ലി ആമ്പ് പോയിട്ടുണ്ട്. ഡിസ്പ്ലേ ഇവിടെ വന്നിട്ടുണ്ട്. ഓക്കെ, നമ്മുടെ ലാപ്ടോപ്പിൻ്റെ ഷോർട്ടിങ് മാറി ഡിസ്പ്ലേ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മൊത്തം ഒന്ന് സെറ്റ് ചെയ്തതിന് ശേഷം ഓൺ ചെയ്ത് നോക്കാം. ഇത് കംപ്ലീറ്റ് ആയിട്ട് പിന്നെ നമ്മുടെ വിൻഡോസിലോട്ട് പോകുന്നുണ്ടോ, വേറെ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടോ എന്ന് ഒന്ന് ഫുള്ള് കംപ്ലീറ്റ് സെറ്റ് ചെയ്തിട്ട് വരാം ലാപ്ടോപ്പിൽ. അപ്പോൾ ഏകദേശം ഈ ലാപ്ടോപ്പ് നമ്മുടേത് പിന്നെ പവറില്ലാതെ ഓൺ ആവാതെ വന്ന കംപ്ലൈൻ്റ് ആയിരുന്നു. അത് നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഒന്ന് സെറ്റ് ചെയ്തിട്ട് ഒന്ന് ഓൺ ചെയ്ത് നോക്കാം. അപ്പോൾ കംപ്ലീറ്റ് ലാപ്ടോപ്പ് സെറ്റ് ചെയ്തിട്ടുണ്ട്. കംപ്ലീറ്റ് ആയിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് പവർ കൊടുത്ത് ഓൺ ചെയ്ത് നോക്കാം. പവർ കൊടുത്തിട്ടുണ്ട്. പവർ ഓണായി. വിൻഡോസ് 10 ലോഡായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ലാപ്ടോപ്പ് ഫുള്ളായിട്ട് റിക്കവറി ആയിട്ടുണ്ട്. ഫുള്ളി ഡെഡ് ഷോർട്ട് കണ്ടീഷനിലാണ് നമുക്ക് ലാപ്ടോപ്പ് കിട്ടിയത്. ഇതിനകത്ത് നിന്നുള്ള കംപ്ലൈൻറ്റുകൾ കണ്ടുപിടിച്ച് അത് പരിഹരിച്ച് പൂർണ്ണമായിട്ടും നമ്മുടെ ലാപ്ടോപ്പ് റെഡിയാക്കിയിട്ടുണ്ട്. ഈ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.
അതിനു മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. എങ്കിൽ മാത്രമേ നമുക്ക് കൂടുതലായിട്ട് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുള്ളൂ. നമ്മുടെ കയ്യിലുണ്ടാകുന്ന ഫോൾട്ടുകൾ നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാവുന്നതാണ്. അത് നിങ്ങൾക്ക് കമൻറ്റിലൂടെ പറയാം. താങ്ക് യു ഫോർ വാച്ചിങ് മൈ വീഡിയോസ്. സൈനിങ് ഓഫ് മണിലാൽ MRS.